ಓಂ ಸದಾಶಿವ ಸಮಾರಂಭಾಂ ಶಂಕರಾಚಾರ್ಯ ಮಧ್ಯಮಾಂ ಅಮೃತ ಸದ್ಗುರು ಪರ್ಯಂತಾಂ ವಂದೇ ಗುರು ಪರಂಪರಾಂ. ಓಂ ಗಜಾನನಂ ಭೂತಗಣಾಧಿಸೇವಿತಂ ಕಪಿತ್ಥಜಂಭುಂ ಫಲಸಾರಭಕ್ಷಿಣಂ ಉಮಾಸುತಂ ಶೋಕವಿನಾಶಕಾರಣಂ ನಮಾಮಿ ವಿಘ್ನೇಶ್ವರ ಪಾದಪಂಕಜಂ. ಕೂಜಂದಂ ರಾಮ ರಾಮೇದಿ ಮಧುರಂ ಮಧುರಾಕ್ಷರಂ ಆರುಹ್ಯ ಕವಿತಾಶಾಖಾ ವಂದೇ ವಾಲ್ಮೀಕಿ ಕೋಗಿಲಂ. ಸಾನಂದರೂಪಂ ಸಕಲ ಪ್ರಮಾಣಂ ಆನಂದಗಾನಾಮೃತ ಪಾರಿಜಾತಂ ಮನುಷ್ಯಪದ್ಮೇಷು ಜಗತ್ಸ್ವರೂಪಂ ಪ್ರಣಮ್ಯ ತುಂಜತ್ತೆಳುಮಾರ್ಯಪಾದಂ. ಯತ್ರ ಯತ್ರ ರಘುನಾಥಕೀರ್ತನಂ ತತ್ರ ತತ್ರ ಕೃತಮಸ್ತಕಾಂಜಲಿ ಬಾಷ್ಪವಾರಿಂ ಪರಿಪೂರ್ಣಲೋಚನಂ ಮಾರುತೀಂ ನಮದ ರಾಕ್ಷಸಾಂತಕಂ. ರಾಮಾಯ ರಾಮಭದ್ರಾಯ ರಾಮಚಂದ್ರಾಯ ವೇಧಸೇ ರಘುನಾಥಾಯ ನಾಥಾಯ ಸೀತಾಯ ಪದಯೇ ನಮಃ. ಶ್ರೀರಾಮ ರಾಮ ರಾಮ ಶ್ರೀರಾಮಚಂದ್ರ ಜಯ ಶ್ರೀರಾಮ ರಾಮ ರಾಮ ಶ್ರೀರಾಮಭದ್ರ ಜಯ ಶ್ರೀರಾಮ ರಾಮ ರಾಮ ಸೀತಾಭಿರಾಮ ರಾಮ ಶ್ರೀರಾಮ ರಾಮ ರಾಮ ಲೋಕಾಭಿರಾಮ ಜಯ. ಶ್ರೀರಾಮ ರಾಮ ರಾಮ ರಾವಣಾಂತಕ ರಾಮ ಶ್ರೀರಾಮ ಮಮ ಹೃದಿ ರಮದಾಂ ರಾಮ ರಾಮ ಶ್ರೀರಾಘವಾತ್ಮ ರಾಮ ಶ್ರೀರಾಮ ರಮಾಪದೇ ಶ್ರೀರಾಮ ರಮಣೀಯ ವಿಗ್ರಹ ನಮೋಸ್ತುತೇ. ನಾರಾಯಣಾಯ ನಮೋ ನಾರಾಯಣಾಯ ನಮೋ ನಾರಾಯಣಾಯ ನಮೋ ನಾರಾಯಣಾಯ ನಮಃ. സീതാസ്വീകാരം. പിന്നെ ഹനുമാനെ നോക്കി അരുൾ ചെയ്തു മന്നവൻ നീ പോയി വിഭീഷണാനുജ്ഞയാ ചെന്നു ലങ്കാപുരം പുക്കറിയിക്കണം തന്വങ്കിയാകിയ ജാനകിയോടിതം. നക്തഞ്ചരാധിപ നിഗ്രഹമാദിയാം വൃത്താന്തമെല്ലാം പറഞ്ഞു കേൾപ്പിക്കണം. എന്നാൽ അവളുടെ ഭാവവും വാക്കുമിങ്ങനോട് വന്നു പറക നീ സത്വരം. എന്നതു കേട്ടു പവന തനയനും ചെന്നു ലങ്കാപുരം പ്രാപിച്ചനന്തരം. വന്നു നിശാചരൽ സൽക്കരിച്ചിടിനാർ നന്ദിതനായൊരു മാരുത പുത്രനും. രാമപാദാബ്ജവും ധ്യാനിച്ചിരിക്കുന്ന ഭൂമി സുതയെ നമസ്കരിച്ചിടിനാൻ. ഭക്തപ്രസാദമാലോക്യ കപീവരൻ വൃത്താന്തമെല്ലാം പറഞ്ഞു തുടങ്ങിനാൻ. ലക്ഷ്മണനോടും വിഭീഷണൻ തന്നോടും സുഗ്രീവനാദിയാം വാനരന്മാരോടും. രക്ഷോവരനാം ദശഗ്രീവനെ കൊന്നു ദുഃഖമകന്നു തെളിഞ്ഞുമേ വീടിനാൻ. ഇത്തം ഭവതിയോടൊക്കെ പറകുന്നു ചിത്തം തെളിഞ്ഞരുൾ ചെയ്തിതറിഞ്ഞാലും. സന്തോഷമെത്രയുണ്ടായതോ സീതയ്ക്കെന്നെന്തു ചൊല്ലാവതോ ജാനകീദേവിയും. ഗദ്ഗദ വർണ്ണന ചൊല്ലിനാളെന്തു ഞാൻ മർക്കട ശ്രേഷ്ഠ ചൊല്ലേണ്ടതു ചൊല്ലു നീ. ഭർത്താവിനെ കണ്ടുകൊള്ളുവാനുപായമെന്തെത്ര പാർക്കേണമിനിയും ശുചൈവ ഞാൻ. നേരത്തതിന്നു യോഗം വരുത്തിയിടു നീ ധീരത്വമില്ലിനിയും പൊറുത്തിയിടുവാൻ. വാദാത്മജനും രഘുവരൻ തന്നോടു മൈഥിലി ഭാഷിതം ചെന്നു ചൊല്ലിടിനാൻ. ചിന്തിച്ചു രാമൻ വിഭീഷണൻ തന്നോടു സന്തുഷ്ടനായരുൾ ചെയ്താൻ വിരയ നീ. ജാനകീദേവിയെ ചെന്നു വരുത്തുക ദീനതയുണ്ടു പോൽ കാൺകായിക കൊണ്ടുമാം.
സ്നാനം കഴിപ്പിച്ചു ദിവ്യാംബരാഭരണാനുലെ ഭാദ്യലങ്കാരമണിയിച്ചു ശില്പമായൊരു ശിഭീകമേലാരോപ്യ മൽപുരോഭാഗെ വരുത്തുക സത്വരം മാരുതി തന്നോടു കൂടെ വിഭീഷണനാരാമദേശം പ്രവേശിച്ചു സാദരം വൃദ്ധമാരായ നാരീജനത്തെ കൊണ്ടു മുക്താംഗിയെ കുളിപ്പിച്ചു ചമയിച്ചു തണ്ടിലെടുപ്പിച്ചു കൊണ്ടു ചെല്ലും നേരമുണ്ടായി ചമഞ്ഞി ദുരു ഘോഷ നിസ്വനം വാനരവീരരും തിക്കിത്തിരക്കിയ ജാനകീദേവിയെ കണ്ടുകൊണ്ടിടുവാൻ കൂട്ടമിട്ടങ്ങണയുന്നതു കണ്ടൊരു യാഷ്ടികൻ മരണഞ്ഞാട്ടിയകറ്റിനാർ കോലാഹലം കേട്ടു രാഘവൻ കാരുണ്യശാലി വിഭീഷണൻ തന്നോടരുൾ ചെയ്തു വാനരന്മാരെയുപദ്രവിപ്പാനുണ്ടോ ഞാനുര ചെയ്തിതു നിന്നോടിതെന്തടോ ജാനകീദേവിയെ കണ്ടാൽ അതിനൊരു ഹാനി എന്തുള്ളതതു പറഞ്ഞിടു നീ മാതാവിനെ ചെന്നു കാണുന്നതു പോലെ മൈഥിലിയെ ചെന്നു കണ്ടാലുമേ വരും പാദചാരേണ വരേണമെന്നന്തികെ മേദിനി നന്ദിനി കിം തത്ര ദൂഷണം കാര്യാർത്ഥമായി പുര നിർമ്മിതമായൊരു മായ ജനകജാരൂപം മനോഹരം കണ്ടുകോപം പൂണ്ടു വാജ്യവാദങ്ങളെ പുണ്ഡരീകാക്ഷാൻ ബഹുവിധം ചൊല്ലിനാൻ ലക്ഷ്മണനോടുമായ സീതയും ശുജാ തൽക്ഷണേ ചൊല്ലിനാളേതുമേ വൈകാതെ വിശ്വാസമാശു മൽ ഭർത്താവിനും മറ്റും വിശ്വത്തിൽ വാഴുന്നവർക്കും വരുത്തുവാൻ കുണ്ഠത്തിലഗ്നിയെ നന്നായി ജ്വലിപ്പിക്ക ദണ്ഡമില്ലേതോം എനിക്കതിൽ ചാടുവാൻ സൗമിത്രിയോ മധു കേട്ടു രഘുത്തമ സൗമുഖ്യ ഭാവമാലോക്യ സസംഭ്രമം സാമർഥ്യമേറുന്ന വാനരന്മാരുമായി ഹോമകുണ്ഠം തീർത്തു തീയും ജ്വലിപ്പിച്ചു രാമപാശ്യം പ്രവേശിച്ചു നിന്നിടിനാൻ ഭൂമി സുതയുമന്നേരം പ്രസന്നയായി ഭർത്താരമാലോക്യ ഭക്ത്യ പ്രദക്ഷിണം കൃത്വാ മുഹുസ്വയം ബദ്ധാഞ്ജലിയോടും ദേവി ദ്വിജേന്ദ്ര തബോധനന്മാരെയും പാവകൻ തന്നെയും വന്ദിച്ചു ചൊല്ലിനാൾ ഭർത്താവിനെയൊഴിഞ്ഞന്യനെ ഞാൻ മമ ചിത്തെ നിരൂപിച്ചതെങ്കിലതിനു നീ സാക്ഷിയല്ലോ സകലത്തിനുമാകയാൽ സാക്ഷാൽ പരമാർത്ഥമെന്നറിയിക്ക നീ എന്നോ പറഞ്ഞുടൻ മൂന്നു വലം വെച്ചു ഭഗ്നിയിൽ ചാടിനാൾ കിഞ്ചിൽ ഭയം വിനാ ദുശ്ചവനാദികൾ വിസ്മയപ്പെട്ടിതു നിശ്ചലമായിതു ലോകവും അന്നേരം ഇന്ദ്രനും കാലനും പാശിയും വായുവും വൃന്ദാരകാധിപന്മാരും കുബേരനും മന്ദാകിനീധരൻ താനും വിരിഞ്ചനും സുന്ദരിമാരാകും അപ്സര സ്ത്രീകളും ഗന്ധർവ കിന്നര കിം പുരുഷന്മാരും ദന്തശൂകന്മാർ പിതൃക്കൾ മുനികളും ചാരണഗുഹ്യക സിദ്ധസാധ്യന്മാരും നാരദ തുമ്പുരു മുഖ്യ ജനങ്ങളും മറ്റു വിമാനാഗ്രചാരികളൊക്കവെ ചുറ്റും നിറഞ്ഞിതു രാമൻ തിരുവടി നിന്നരുളും പ്രദേശത്തിങ്കൽ അന്നേരം വന്ദിച്ചിതെല്ലാം അവരെയും നരേന്ദ്രനും രാമചന്ദ്രം പരമാത്മാനമന്നേരം പ്രേമമുൾക്കൊണ്ടു പുകഴ്ന്നു തുടങ്ങിനാർ സർവലോകത്തിനും കർത്താ ഭവാനല്ലോ സർവത്തിനും സാക്ഷിയാകുന്നതും ഭവാൻ അജ്ഞാന വിഗ്രഹനാകുന്നതും ഭവാൻ അജ്ഞാനനാശകനാകുന്നതും ഭവാൻ സൃഷ്ടികർത്താവാം വിരിഞ്ചനാകുന്നതും അഷ്ടവസുക്കളിലഷ്ടമനായതും ലോകത്തിനാദിയും മധ്യവും മന്ദവും മേഘനം നിത്യസ്വരൂപൻ ഭവാനല്ലോ കർണങ്ങളായതും അശ്വിനി ദേവകൾ കണ്ണുകളായതും ആദിത്യചന്ദ്രന്മാർ ശുദ്ധനായ നിത്യനായ ദ്വയനായൊരു മുക്തനാകുന്നതും നിത്യം ഭവാനല്ലോ
നിന്നുടെ മായയ മൂടിക്കിടപ്പവർ നിന്നെ മനുഷ്യനെന്നുള്ളിലോർത്തിയിടുവോർ. നിന്നുടെ നാമസ്മരണമുള്ളോരുള്ളിൽ നന്നായി പ്രകാശിക്കും ആത്മപ്രബോധവും. ദുഷ്ടനാം രാവണൻ ഞങ്ങളുടെ പദമൊട്ടൊഴിയാതെ അടക്കിനാൻ നിർദ്ദയം. നഷ്ടനായാനവൻ ഇന്നു നിന്നാലിനി പുഷ്ടസൗഖ്യം വസിക്കാം തൊൽക്കരുണയ. ദേവകളിത്തം പുകഴ്ത്തും ദശാന്തരേ ദേവൻ വിരിഞ്ചനും വന്ദിച്ചു വാഴ്ത്തിനാൻ. വന്ദേ പദം പരമാനന്ദമദ്വയം വന്ദേ പദമശേഷസ്തുതി കാരണം. അധ്യാത്മജ്ഞാനികളാൽ പരിസേവിതം ചിത്തസത്താ മാത്രം അവ്യയമീശ്വരം. സർവഹൃതിസ്ഥിതം സർവജഗന്മയം സർവലോകപ്രിയം സർവജ്ഞമത്ഭുതം. രത്നകിരീടം രവിപ്രഭം കാരുണ്യരത്നാകരം രഘുനാഥം രമാവരം. രാജരാജേന്ദ്രം രജനീചരാന്തകം രാജീവലോചനം രാവണനാശനം. മായാപരാമജം മായാമയം മനുനായകം മായാവിഹീനം മധുദ്വിഷം. മാനവം മാനഹീനം മനുജോത്തമം മാധുര്യസാരം മനോഹരം മാധവം. യോഗിചിന്ത്യം സദാ യോഗിഗമ്യം മഹായോഗവിധാനം പരിപൂർണമച്യുതം. രാമം രമണീയരൂപം ജഗദഭിരാമം സദൈവ സീതാഭിരാമം ഭജേ. ഇത്തം വിധാതൃസ്തുതി കേട്ടു രാഘവൻ ചിത്തമാനന്ദിച്ചിരുന്നരുളും നേരം. ആശ്രയാശൻ ജഗദാശ്രയഭൂതയാമാശ്രിതാവത്സലയായ വൈദേഹിയെ. കാഴ്ചയായി കൊണ്ടുവന്നാശു വണങ്ങിനാൻ ആശ്ചര്യം ഉൾക്കൊണ്ടു നിന്നിതെല്ലാവരും. ലിംഗേശ നിഗ്രഹാർത്ഥം വിപീനത്തിൽ നിന്നെങ്കലാരോപിതയാകിയ ദേവിയെ. ശങ്കാവിഹീനം പരിഗ്രഹിച്ചിടുക സങ്കടം തീർന്നു ജഗത്രയത്തിങ്കലും. പാവകനെ പ്രതി പൂജിച്ചു രാഘവൻ ദേവിയെ മോദാൽ പരിഗ്രഹിച്ചിടിനാൻ. പങ്കേരുഹാക്ഷനും ജാനകി ദേവിയെ സ്വാംഗേ സമാവേശ ശോഭിച്ചിതേറ്റവും. ദേവേന്ദ്ര സ്തുതി. സംക്രന്ദനൻ തഥാ രാമനെ നിർജ്ജര സംഘേന സാർദ്ധം വണങ്ങി സ്തുതിച്ചിതു. രാമചന്ദ്ര പ്രഭോ പാഹി മാം പാഹി മാം. രാമഭദ്ര പ്രഭോ പാഹി മാം പാഹി മാം. ഞങ്ങളെ രക്ഷിപ്പതിന്നു മറ്റാരുള്ളുതിങ്ങനെ കാരുണ്യ പീയൂഷവാരിധേ. നിന്ദിരു നാമാമൃതം ജപിച്ചിടുവാൻ സന്തതം തോന്നേണമെൻ പോറ്റി മാനസേ. നിൻചരിതാമൃതം ചൊൽവാനും എപ്പോഴുമെൻ ചെവി കൊണ്ടു കേൾപ്പാനോ മനുദിനം. യോഗം വരുവാൻ അനുഗ്രഹിച്ചിടണം യോഗമൂർത്തേ ജനകാത്മജാവല്ലഭ. ശ്രീ മഹാദേവനും നിന്ദിരു നാമങ്ങൾ രാമരാമേതി ജപിക്കുന്നതി അന്യുഹം. തുൽപാദ തീർത്ഥം ശിരസി വഹിക്കുന്നിതെപ്പോഴും ആത്മശുദ്ധിക്കുമാവല്ലഭൻ. ഏവം പലതരം ചൊല്ലി സ്തുതിച്ചൊരു ദേവേന്ദ്രനോടരുൾ ചെയ്തിതു രാഘവൻ. മൃത്യു ഭവിച്ച കവികുലവീരരെ അത്തൽ കളഞ്ഞു ജീവിപ്പിക്കയും വേണം. പക്വഫലങ്ങൾ കവികൾ ഭക്ഷിക്കുമ്പോളൊക്കെ മധുരമാക്കി ചമച്ചിടുക. വാനരന്മാർക്കും കുടിപ്പാൻ നദികളും തേനായൊഴുകേണമെന്നു കേട്ടിന്ദ്രനും. എല്ലാം അരുൾ ചെയ്ത വണ്ണം വരീകന്നു കല്യാണമുൾക്കൊണ്ടനുഗ്രഹിച്ചിടിനാൻ. നന്നായുറങ്ങിയുണർന്നവരെ പോലെ മന്നവൻ തന്നെ തൊഴുതാരവർഗളും. ചന്ദ്രചൂഢൻ പരമേശ്വരനും രാമചന്ദ്രനെ നോക്കി അരുൾ ചെയ്തിതന്നേരം. നിന്നുടെ താതൻ ദശരഥൻ വന്നിതാ നിന്നോ വിമാനാമർന്നു നിന്നെ കാൺമാൻ. ചിന്നു വണങ്ങുകൻ നൻപോടു കേട്ടതാ മന്നവൻ സംഭ്രമം പൂണ്ടു വണങ്ങിനാൻ. വൈദേഹി താനും സുമിത്ര തനയനു മാതരവോടു വന്ദിച്ചു ജനകനെ. ഗാഢം പുണർന്നു നിറുകയിൽ ചുംബിച്ചു ഗൂഢനായൊരു പരമാപുരുഷനെ. സർ
സൗമിത്രി തന്നെയും മൈഥിലി തന്നെയും പ്രേമപൂർവം തുണർന്നാനന്ദമഗ്നനായി ചിന്മയനോടു പറഞ്ഞു ദശരഥ നിന്മകനായി പിറന്ന ഭവാനെ ഞാൻ നിർമ്മലമൂർത്തി ധരിച്ചതിന്നാകയാൽ ജന്മ മരണാദി ദുഃഖങ്ങൾ തീർന്നിതു നിന്മഹാമായ മോഹിപ്പിയായി കന്നെയും കൽമശനാശന കാരുണ്യവാരിധേ താതവാക്യം കേട്ടു രാമചന്ദ്രൻ തദാമോദേന പോവാനനുവദിച്ചിടിനാൻ ഇന്ദ്രാദിദേവകളോടും ദശരഥൻ ചെന്നമരാവതി പൂക്കുമരുവിനാൻ സത്യസന്ധൻ തന്നെ വന്ദിച്ചനുജ്ഞയാ സത്യലോകം ചെന്നു പൂക്കുവിരിഞ്ചനും കാത്യായനി ദേവിയോടും മഹേശ്വരൻ പ്രീത്യാവൃഷാരൂഢനായ എഴുന്നള്ളിനാൻ ശ്രീരാമചന്ദ്രാഗ്നിയോഗേന പോയിതു നാരദനാദി മഹാമുനി വൃന്ദവും പുഷ്കര നേത്രനെ വാഴ്ത്തി നിരാകുലം പുഷ്കരാചാരികളും നടന്നിടിനാർ അയോധ്യയിലേക്ക് യാത്ര മന്നവൻ തന്നെ വന്ദിച്ചപേക്ഷിച്ചിതു പിന്നെ വിഭീഷണനായ ഭക്തൻ മുത ദാസനാമെന്നെ കുറിച്ചു വാത്സല്യമുണ്ടേതാനുമെങ്കിലത്രൈവ സന്തുഷ്ടനായി മംഗളദേവതയാകിയ സീതയാ മംഗള സ്നാനവും ആചരിച്ചിടണം മേളമായിന്നോ വിരുന്നും കഴിഞ്ഞിങ്ങു നാളെ അങ്ങോട്ടെഴുന്നള്ളിടുകയുമാം എന്നോ വിഭീഷണൻ ചൊന്നതു കേട്ടുടൻ മന്നവർ മന്നവൻ താനൂമരുൾ ചെയ്തു സോദരനായ ഭരതനയോധ്യയി രാധിയും പൂണ്ടു സഹോദരൻ തന്നോടും എന്നെയും പാർത്തിരിക്കുന്നിതു ഞാനവൻ തന്നോടുകൂടി ഒഴിഞ്ഞലങ്കാരങ്ങൾ ഒന്നും അനുഷ്ഠിക്ക എന്നുള്ളതില്ലടോ ചെന്നോരു രാജ്യത്തിൽ വാഴുക എന്നുള്ളതും സ്നാനാശനാദികളാചരിക്കുന്നതും ന്യൂനാമവനോടുകൂടിയേയാവിതു എന്നോ പതിനാലു സംവത്സരം തികയുന്നതെന്നുള്ളതും പാർത്ഥവൻ വാഴുന്നു ചെന്നില ഞാനെന്നു തന്നെയെന്നാലവൻ അഗ്നിയിൽ ചാടി മരിക്കുമേ പിറ്റേനാൾ എന്നതു കൊണ്ടുഴറുന്നിതു ഞാനിഹ വന്നു സമയവുമേറ്റാമടുത്തങ്ങു ചെന്നു കൊള്ളുവാൻ പണിയുണ്ടതിൻ മുന്നമേ നിന്നിൽ വാത്സല്യമില്ലായികയുമല്ലമേ സൽക്കരിച്ചിടു നീ സത്വരാമെന്നുടെ മർക്കട വീരരെയൊക്കവേ സാദരം പ്രീതിയവർക്കു വന്നാലെനിക്കും വരും പ്രീതിയതിന്നൊരു ചഞ്ചലമില്ല കേൾ എന്നെ കനീവോടു പൂജിച്ചതിൻ ഫലം വന്നുകൂടും കവി വീരരെ പൂജിച്ചാൽ പാനാശന സ്വർണ്ണ രത്നാഭരങ്ങളാൽ വാനരന്മാർക്കലം ഭാവം വരും വണ്ണം പൂജയും ചെയ്തു കവികളുമായി ചെന്നു രാജീവ നേത്രനെ കൂപ്പി വിഭീഷണൻ ക്ഷിപ്രമയോധ്യക്കെഴുന്നള്ളുവാനിഹ പുഷ്പകമായ വിമാനവുമുണ്ടല്ലോ രാത്രിഞ്ചരാധിപ നിത്തമുണർത്തിച്ച വാർത്ത കേട്ടാസ്തയോടും പുരുഷോത്തമൻ കാലത്തു നീ വരുത്തിയിടുകന്നഥ പൗലസ്ത്യയാനവും വന്നു വന്ദിച്ചിതു ജാനകിയോടും മനുജനോടും ചെന്നു മാനവ വീരൻ വിമാനവുമേറിനാൻ അർക്കാത്മജാതി കവീവരന്മാരോടും നക്തഞ്ചരാധിപനോടും രഘുത്തമൻ മന്ദസ്മിതം പൂണ്ടരുൾ ചെയ്തിതാതരാൽ മന്ദേതരം ഞാൻ അയോധ്യയ്ക്കു പോകുന്നു മിത്രകാര്യം കൃതമായിതു നിങ്ങളാൽ ശത്രു ഭയമിനി നിങ്ങൾക്കകപ്പെടാ മർക്കട രാജ സുഗ്രീവ മഹാമദേ കിഷ്കിന്ധയിൽ ചെന്നു വാഴുക നീ സൗഖ്യമായി ആശരാധീശ വിഭീഷണ ലിംഗയിലാശു പോയി വാഴുക നീയും ബന്ധുവർഗവും കാകുൽസ്ഥനിത്താമരുൾ ചെയ്ത നേരത്തു വേഗത്തിൽ വന്ദിച്ചവർഗളും ചൊല്ലിനാർ ഞങ്ങളും കൂടെ വിട കൊണ്ട അയോധ്യയിലങ്ങു കൗസല്യാദികളെയും വന്ദിച്ചു മംഗളമമ്മാർ അഭിഷേകവും കണ്ടു തങ്ങൾ തങ്ങൾക്കുള്ള വീട് വാണിടുവാൻ
ഉണ്ടാകവേണം തിരുമനസ്സെങ്കിലേ കുണ്ഠത ഞങ്ങൾക്കു തീരൂ ജഗൽ പ്രഭോ. അങ്ങനെ തന്നെ നമുക്കഭിമതം നിങ്ങൾക്കുമങ്ങനെ തോന്നിയതത്ഭുതം. എങ്കിലോ വന്നോ വിമാനമേറിയിടുവിൻ സങ്കടാമെന്നിയേ മിത്രാവിയോഗജം. സേനയാസാർദ്ധം നിശാചര രാജനും വാനരന്മാരും വിമാനമേറിയിടിനാർ.